Hare Krishna, Krishna Krishna Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna Pranam. Hare Krishna. Om Namo Bhagavate Vasudevaya. Namo Bhagavate Vasudevaya. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswati Tado Jayaputiraye. Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhakti Bhavati Naishtiki Mugam Karoti Vajalam Pankum Langayate Girim Yatkrupathamaham Vande Sri Gurum Deenatarinam Sri Chaitanya Meeswaram. Om Ajnanatimirandhasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Sri Gurave Namah. Sri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kadamahyam Dadadi Sopadantikam Vandeham Sri Guru Sri Yuddhapadakamalam Sri Gurun Vaishnavam Cha Sri Rupam Sagrajata Sagana Raghunathanidam Tam Sajivam Sadeidam Savadudam Parijana Sahidam Krishna Chaitanya Devam Sri Radha Krishna Pada Sagana Lalitha Sri Vishakhanidam Cha. He Krishna Karuna Sindho Dinabandho Jagatpate Gopesha Gopika Kanta Radha Kanta Namostude Tapta Kanchana Gaurangi Sri Radhe Vrindavaneshwari Rishabhanusute Devi Pranamami Hari Priye Panchakalpada Rupescha Kripa Sindhobhyeva cha Patitanam Pavanebhyo Vaishnavebhyo Namo Namah. Namo Vishnu Padaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഒന്ന് രണ്ടാമത്തെ ലെവലിന്റെ അധ്യായം 1 സ്റ്റാർട്ട് ചെയ്യാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നാമത്തെ ലെവല് നമ്മൾ കഴിഞ്ഞു. ഓരോ അധ്യായങ്ങളും ഒരു ദിവസം കൊണ്ട് 1 മണിക്കൂർ കൊണ്ട് നമ്മൾ പകുതി ശ്ലോകങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പോയിരുന്നത് അല്ലെ. രണ്ടാമത്തെ ലെവൽ അങ്ങനെയല്ല, നമ്മൾ ഫുള്ള് ശ്ലോകങ്ങൾ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പൊ ഏകദേശം ചിലപ്പോൾ 2 ദിവസം കൊണ്ടായിരിക്കും ഒരു അധ്യായം തീരുണ്ടാവുക. എല്ലാ ശ്ലോകങ്ങളും കവർ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് പോകുന്നത്. ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടല്ലോ അല്ലെ, ഇന്ന് ഇട്ടിട്ടുണ്ടോ? ഉണ്ടല്ലോ അല്ലെ, ഉണ്ടോ? ഹരേ കൃഷ്ണ. ഇട്ടിട്ടുണ്ട് 15 ക്വസ്റ്റ്യൻ. 15 അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അപ്പൊ 18 അധ്യായം കഴിഞ്ഞു. വീണ്ടും നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് വരാണ്. അർജുന വിഷാദ യോഗം അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അപ്പൊ ഇതിൽ പകുതി അർജുനന്റെ വിഷാദവും പകുതി കുരുക്ഷേത്ര യുദ്ധത്തിന്റെ സൈന്യത്തിന്റെ നിരീക്ഷണം. അപ്പൊ അതുകൊണ്ട് 2 പേരും ഇതിന് കറക്റ്റ് യോജിച്ചതാണ്, 2 പേരും. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. ഫസ്റ്റ്, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായിട്ടുള്ള കൃഷ്ണകൃപാമൂർത്തി ദിവ്യ പൂജ്യ ശ്രീമദ് A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ ഭഗവത്ഗീത യഥാരൂപം. അതാണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത്. ഒന്നാമത്തെ ലെവലിൽ നമ്മൾ പറഞ്ഞത് തന്നെ. അപ്പൊ ബുക്ക് നമുക്കറിയാം ഭഗവത്ഗീത യഥാരൂപമാണ്. അതിന്റെ വ്യാഖ്യാതാവ് A.C. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന് പറയും. A.C. എന്ന് വെച്ചാൽ അഭയ ചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ ആണ്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനുമാണ് അദ്ദേഹം.
മംഗളാചരണം. ഇപ്പൊ നമ്മൾ ഈ ചൊല്ലിയ മംഗളാചരണം ആണ്. ഇതൊരാൾ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം വേണമെങ്കിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് നമ്മുടെ ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തിൽ. ഇപ്പൊ ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തില് ഗീത എന്ന് പറയുന്നത് ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. ഇപ്പൊ ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ ലൈഫ് മാനുവലാണ് അല്ലെ, ജീവിതത്തിന്റെ മാനുവലാണ് എന്ത്? ഭഗവത്ഗീത. ഭഗവത്ഗീത ഇതിപ്പോ നമ്മൾ ലാസ്റ്റ് ശ്ലോകത്തില് നമ്മൾ എന്താ പഠിച്ചത്? ഭഗവത്ഗീതയുടെ 1ാമത്തെ ലെവലിൽ നമ്മള് ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ച പാഠം എന്താണ്? ലാസ്റ്റ് കൺക്ലൂഷൻ എന്താ പറഞ്ഞത്? അതില് ഓർമ്മയുണ്ടോ? 1ാമത്തെ ലെവലില് ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥ ധനുർധര അല്ല പറയണത്. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനും അർജുനനും ഉള്ളത് അവിടെ എന്തുണ്ടാവും? എപ്പോഴും വിജയം ഉണ്ടാകും അല്ലെ? അങ്ങനെയല്ല പഠിച്ചത്. അപ്പൊ എവിടെയാണ് യോഗേശ്വരനായ കൃഷ്ണനുള്ളത്? അതായത് എവിടെയാണ് എന്നുള്ളത്? ബുദ്ധി ഉണ്ടാവുന്നത്. പിന്നെ വിൽ പവർ. അർജുനൻ എന്താണ്? ശക്തിയാണ് അല്ലെ, പവറും. നമുക്ക് ബുദ്ധിയും ശക്തിയും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവും? ഭഗവാനുണ്ട്, അർജുനൻ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണം? നമുക്ക് ഭഗവാൻ ഒരു ബുദ്ധിയുണ്ട്, അത് വെച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കണം. നമുക്ക് പിന്നെ അത് പ്രവർത്തിക്കാനുള്ള എന്തുകൂടി വേണം? വിൽ പവറും വേണം, ശക്തിയും വേണം നമുക്ക്. അങ്ങനെ അത് നമ്മുടെ ജീവിതത്തിനെ എന്താണ് വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഘടകമാണ്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ മാനുവൽ ആണെന്ന് പറയാം. കാരണം അതിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങള് വെറുതെ നമുക്ക് പഠിച്ചു പോകാനുള്ളതല്ല, നമ്മുടെ ജീവിതത്തില് പ്രായോഗികമാക്കാനുള്ളതാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. നമ്മുടെ ബാഹ്യമായ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കാനായിട്ട് ഈ ഭഗവത്ഗീത നമ്മളെ സഹായിക്കും. അതില് നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എങ്ങനെ ഓരോ പ്രവർത്തികൾ ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നെല്ലാം നമുക്ക് ഒരു വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് എന്തിലൂടെ കിട്ടുന്നുണ്ട്? ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബാഹ്യമായ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനായിട്ട് എന്ത് സഹായിക്കും? ഭഗവത്ഗീത സഹായിക്കും. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. അപ്പൊ നമ്മൾ ഒരിക്കലും എങ്ങനെയല്ല, നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ആരുണ്ട്? ഭഗവാനുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. എപ്പോഴും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം. ശങ്കരാചാര്യ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ശങ്കരാചാര്യര് ഭഗവത്ഗീത എന്താണ് പറയുന്നത്? അമൃത നദിയായിട്ടാണത്. ഒരിക്കലും നാശമില്ലാത്തതാണ്, മരണമില്ലാത്തതാണ് എന്നാണ് ആര് പറയുന്നത്? ശങ്കരാചാര്യർ ഭഗവത്ഗീതയെ കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മഹാഭാരത ചരിത്രം അടുത്ത സ്ലൈഡിൽ വരുന്നു. അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പ കൊണ്ട് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നു. അപ്പൊ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്ന എന്തിനാണ്? അർജുനൻ, അതായത് ജീവാത്മാവിനോടുള്ള ഒരു അനുകമ്പ കാരണം കൊണ്ടാണ് ഭഗവാൻ ഇവിടെ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. കാരണം അർജുനൻ യുദ്ധം ചെയ്യാനായിട്ട് നിഷേധിക്കുകയാണ് ഇവിടെ. ഇനി കുരു ഫാമിലിയെ കുറിച്ചാണ് പറയുന്നത്. കുരുവംശത്തെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ കുരുവംശം സ്റ്റാർട്ട് ചെയ്യുന്നത് ശന്തനു മഹാരാജാവിനെ വെച്ചിട്ടാണ് ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ശന്തനു മഹാരാജാവിന്റെ ആദ്യം ഗംഗാദേവിയിൽ ഒരു മകനുണ്ട്. ആ മകനാണ് ആര്? ഭീഷ്മദേവൻ. ഗംഗാദേവിയില് ശന്തനു മഹാരാജാവിനുള്ള മകനാണ് ഭീഷ്മദേവൻ. അത് കൂടാതെ അത് കഴിഞ്ഞിട്ട് ശന്തനു മഹാരാജാവ് സത്യവതിയെ വിവാഹം കഴിക്കും. ആ സത്യവതിയില് മക്കളുണ്ടാകും. അപ്പൊ അതിനു മുന്നേ ഈ സത്യവതിക്ക് പരാശര മഹർഷിയിൽ ഒരു മകനുണ്ട്. ആ മകനാണ് വ്യാസദേവൻ. സത്യവതിക്ക് പരാശര മുനിയിൽ ഒരു മകനുണ്ട്. ആ മകനാണ് വ്യാസദേവൻ. വ്യാസ മഹർഷി ഭഗവാന്റെ അവതാരം. അതായത് ഒരു മത്സ്യകന്യകയാണ് ആര്? സത്യവതി. അപ്പൊ പരാശര മഹർഷിക്ക് മനസ്സിലാകാണ്, എന്താണ് പറഞ്ഞ ആകാശത്തില് നക്ഷത്രങ്ങളുടെ ആ വിനിമയം ഇത് കണ്ടപ്പോ, എന്താണ് പറയാ, നക്ഷത്രത്തിന്റെ ആ മാറ്റങ്ങൾ കണ്ടപ്പോ ഈ സമയം ഭഗവാൻ അവതരിക്കേണ്ട ഒരു സമയമാണെന്ന് കണ്ട് അങ്ങനെ സത്യവതിയോട് അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ സത്യവതിയിൽ ഉണ്ടാകുന്ന മകനാണ് വ്യാസദേവൻ. അതിനുശേഷം സത്യവതി ശന്തനു മഹാരാജാവിന് വിവാഹം കഴിക്കും. അങ്ങനെ ശന്തനു മഹാരാജാവിനും സത്യവതിക്കും ഉണ്ടാകുന്ന മക്കളാണ് ചിത്രാംഗതനും വിചിത്രവീര്യനും.
ചിത്രാംഗതനും വിചിത്രവീര്യനും 2 മക്കളുണ്ടാകും. അതിനുശേഷം ചിത്രാംഗതനും വിചിത്രവീര്യനും ഉണ്ടായി. അങ്ങനെ ചിത്രാംഗതൻ പെട്ടെന്ന് മരിച്ചു പോകും, മരണപ്പെടും. പിന്നീട് വിചിത്രവീര്യൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വിചിത്രവീര്യൻ കല്യാണം കഴിക്കുന്നതാണ് അംബികയും അംബാലികയും വിവാഹം കഴിക്കും. അംബിക അംബാലിക 2 പേരെ വിവാഹം കഴിക്കും. വിവാഹം കഴിഞ്ഞതിന് ശേഷം വിചിത്രവീര്യനും മരണപ്പെടും. അപ്പൊ അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അവരെ ആ കുടുംബത്തിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ, തലമുറ കൊണ്ടുപോകാനായിട്ട് പറ്റാതെ വരുമ്പോ സത്യവതിയുടെ മകനായിട്ടുള്ള വ്യാസദേവന്റെ അടുത്ത് അഭ്യർത്ഥിക്കാണ്. അങ്ങനെ സത്യവതി പറയുന്ന പ്രകാരം വ്യാസദേവനില് അംബികയ്ക്കും അംബാലികയ്ക്കും ഉണ്ടാകുന്ന മക്കളാണ് ധൃതരാഷ്ട്രവും പാണ്ഡവും. അതുകൂടാതെ വ്യാസദേവനിൽ ദാസിയിലും ഒരു മകനുണ്ടാകും, അതാണ് വിതുരർ. അപ്പോ 2ാമത്തെ പാർട്ട് വരുമ്പോ വ്യാസദേവനില് ഉണ്ടാകുന്ന മക്കളാണ് ആര്? ധൃതരാഷ്ട്രൻ. വ്യാസദേവനില് അംബികയ്ക്ക് ഉണ്ടാകുന്ന മകനാണ് ധൃതരാഷ്ട്ര. അംബാലികയ്ക്ക് ഉണ്ടാകുന്നത് പാണ്ഡു. ദാസിക്ക് ഉണ്ടാകുന്ന പുത്രനാണ് വിതുരര്. അങ്ങനെ അതിനുശേഷം ധൃതരാഷ്ട്ര ഗാന്ധാരിയെ വിവാഹം കഴിക്കും. ഗാന്ധാരിക്ക് ഉണ്ടാകുന്ന 101 മക്കള്, ദുര്യോധനൻ, ദുശാസനൻ, ദുശ്ശല എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും കൂടിയിട്ട് 101 മക്കളുണ്ടാകും. പാണ്ഡു കുന്തിയെയും മാദ്രിയെയും 2 പേരെ വിവാഹം കഴിക്കുന്നുണ്ട്, കുന്തി, മാദ്രി. കുന്തിയിൽ ഉണ്ടാകുന്ന മക്കളാണ് യുധിഷ്ഠിരനും ഭീമനും അർജുനനും. മാദ്രിയിൽ ഉണ്ടാകുന്നതാണ് നകുല സഹദേവൻ. അങ്ങനെ പാണ്ഡവർ 5 പേര്. അതുകൂടാതെ കുന്തി ദേവിക്ക് വേറൊരു മകനും കൂടിയുണ്ട്, കർണൻ. പിന്നെ വിതുരരുണ്ട്. പിന്നെ വിതുരര് ദാസിപുത്രനായിട്ട് വിതുരരുണ്ട്. അതിനുശേഷം ഈ പാണ്ഡവര് 5 പേർക്കും അവര് ദ്രൗപദിയെ വിവാഹം കഴിക്കുന്നുണ്ട്. അർജുനന് ഭാര്യ സുഭദ്രയുണ്ട്. പിന്നെ അർജുനനിലൂടെയാണ് പിന്നെന്ത് പറയുന്നത് കുരുവംശം പോകുന്നത്. അർജുനന്റെ ഭാര്യ സുഭദ്രയുടെ മകൻ അഭിമന്യു, അഭിമന്യുവിന്റെ ഭാര്യ ഉത്തരയിലും അഭിമന്യുവിലും കൂടി ഉണ്ടാവുന്നത് പരീക്ഷിത്ത് മഹാരാജാവ്, അവരുടെ മകൻ ജനമേജയൻ. അപ്പൊ അതാണ് ആ ഒരു പരമ്പര നമുക്ക് പിന്നെ കാണുന്നത്. അർജുനനിലൂടെയാണ് ആ വംശം കൊണ്ടുപോകുന്നത്. പിന്നെ അതുപോലെ തന്നെ സുഭദ്ര എന്ന് പറഞ്ഞാല് ഭഗവാൻ കൃഷ്ണന്റെയും ബലരാമന്റെയും സഹോദരിയാണ് സുഭദ്ര. പിന്നെ ഗാന്ധാരിയുടെ സഹോദരനാണ് ആര്? ശകുനി. ഇതാണ് എന്ത് കുരു ഫാമിലിയെ കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അടുത്ത ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ. അപ്പൊ ഭഗവത്ഗീത നമ്മൾ മനസ്സിലാക്കാനായിട്ട് എന്താണ്? ഭഗവത്ഗീതയെ നമുക്കറിയാം 3 ഭാഗങ്ങളായിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് കർമ്മയോഗം, 2ാമത്തെ ഭക്തിയോഗം, 3ാമത്തത് ജ്ഞാനയോഗം. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. ആചാര്യന്മാർ ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവ താഴെ കൊടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ്? ഭക്തി എന്ന് പറഞ്ഞത് രഹസ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞത് എന്താണ്? ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ്. എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം എന്താണ്? ഭക്തിയാണ്. അപ്പൊ ഭാഗവതത്തിൽ ഭഗവത് പറയുന്നുണ്ട് എന്താണ്? ഭക്തിയെ കുറിച്ച് പറയാത്ത, ഭഗവാനെ കുറിച്ച് പറയാത്ത ഗ്രന്ഥങ്ങളെല്ലാം എങ്ങനെയാണ്? കാക്കയുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണെന്ന് പറയുന്നത്. അത്രയും മോശമാണ്, അതിലൊരു ശ്രേഷ്ഠത ഇല്ലാത്തതാണ്. എല്ലാതും കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ് ഭഗവാനെ കുറിച്ച് പറയാത്ത അല്ലെങ്കിൽ ഭക്തിയെ കുറിച്ച് പറയാത്ത എല്ലാ ഗ്രന്ഥങ്ങളും എന്നാണ് ഭാഗവതത്തിലെ പറയുന്നത്. ഭക്തി ഇല്ലാതെ കർമ്മയോഗവും ജ്ഞാനയോഗവും ജീവനില്ല. ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്. അപ്പൊ ഭക്തിയാണ് എന്തിന് ജീവൻ നൽകുന്നത്? കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ജീവൻ നൽകുന്നത് എന്താണ്? ഭക്തിയാണ്. ഭക്തി ഇല്ലാതെ ഇതിന് ജീവനില്ല. പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് ഭക്തിയോഗം മധ്യത്തിൽ കൊടുത്തിരിക്കുന്നതിന് കാരണങ്ങൾ പറയുന്നതാണ്. സാധാരണ എന്താണ്? മനുഷ്യര് കുറച്ച് നമുക്ക് അടുപ്പം വന്നാലാണ് നമ്മളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നേരെ ഭക്തിയിലേക്ക് കടക്കാതെ ആദ്യം കർമ്മയോഗം, അത് കഴിഞ്ഞിട്ടാണ് ഭക്തിയോഗത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ നമ്മളൊന്ന് പരിചയപ്പെട്ടതിന് ശേഷം ഭക്തിയിലേക്ക് കടക്കുന്നു എന്നുള്ളൊരു ഉദ്ദേശത്തില്. പിന്നെ ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. കാരണം തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. അപ്പൊ ഒരു രാജാവ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഒക്കെ പോകുമ്പോ ഇങ്ങനെയാണ്, പ്രധാനമന്ത്രിയുടെ വാഹനം സെന്ററിലായിരിക്കും അല്ലെ, അപ്പുറത്തിപ്പുറത്ത് എസ്കോർട്ട് ഉണ്ടാവും. അതേപോലെ തന്നെ ഭക്തി
മധ്യത്തിൽ കൊടുത്തിരിക്കുന്നത് അത് അങ്ങനെയാണെന്നുള്ളൊരു കൺസെപ്റ്റിൽ പറയാണ്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും അടിസ്ഥാനമാണെന്ത്? ഭക്തി രഹസ്യമായിട്ടുള്ളതാണ്. എല്ലാത്തിനും ജീവൻ നൽകുന്നത് ഭക്തിയാണ്. ഇനി ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇപ്പൊ ശ്രീല പ്രഭുപാദരുടെ ഇപ്പൊ നമ്മളെ ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത് താഴെ കൊടുത്തിരിക്കുന്ന വ്യക്തികളുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കി ഇവരിൽ നിന്നാണ് എന്താ പറഞ്ഞിരിക്കുന്നത് പോയിന്റ്സുകളൊക്കെ എടുത്തിരിക്കുന്നതെന്ന് പറയാം. നമുക്ക് പ്രമുഖമായിട്ട് ആരെയാണ്? ശ്രീ ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ. ഇവരുടെ ഗ്രന്ഥങ്ങളെയും കൂടി റെഫർ ചെയ്തിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തിരിക്കുന്നത്? ഭഗവത്ഗീത യഥാരൂപത്തിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ. ഇനി ഭഗവത്ഗീതയിൽ നമുക്കറിയാം ആകെ എത്ര ശ്ലോകങ്ങളാണുള്ളത്? 700 ശ്ലോകങ്ങളാണുള്ളത്. ആ 700 ശ്ലോകങ്ങളില് 82%, അതായത് 574 ശ്ലോകം ആരാണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. ആകെ 700 ശ്ലോകങ്ങള്, അതിൽ 574 ശ്ലോകം ആരാണ് പറയുന്നത്? ഭഗവാൻ കൃഷ്ണനാണ് പറഞ്ഞിരിക്കുന്നത്. 84 ശ്ലോകം, അതായത് 12% ശ്ലോകങ്ങളാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. 41 ശ്ലോകം, അതായത് 5.9% ശ്ലോകങ്ങളാണ് സഞ്ജയ്. ധൃതരാഷ്ട്രാകെ ഒരേ ഒരു ശ്ലോകം, 1% പറയാ, ഒരേ ഒരു ശ്ലോകം മാത്രമേ ആര് പറയുന്നുള്ളൂ? ഇവിടെ ധൃതരാഷ്ട്ര പറയുന്നുള്ളൂ. അപ്പൊ ആകെ 700 ശ്ലോകങ്ങൾ, അതിൽ 574 ശ്ലോകങ്ങൾ ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, 84 ശ്ലോകങ്ങൾ അർജുനൻ പറയുന്നു, 41 ശ്ലോകങ്ങൾ സഞ്ജയനും, ഒരേ ഒരു ശ്ലോകമാണ് ആര് പറയുന്നത്? ധൃതരാഷ്ട്ര പറയുന്നത്. അങ്ങനെയാണ് 700 ശ്ലോകങ്ങളുടെ വിഭജനം വരുന്നത്. ഇതുവരെ മനസ്സിലായോ എല്ലാവർക്കും? ഹരേ മാതാജി കർമ്മയോഗം ഭക്തിയോഗം എന്താ പറഞ്ഞ? ഓഡിയോ ഇല്ലല്ലോ മാതാജി. കേക്കുന്നില്ല, ഒരു മിനിറ്റ്. കർമ്മയോഗം ഭക്തിയോഗം കൃഷ്ണ, ഞാൻ പറയുന്ന കേക്കുണ്ടായിരുന്നില്ല? മാതാജി മ്യൂട്ടിലായിരുന്നു. കേൾക്കുന്നില്ല മാതാജി. ഇതുവരെ മനസ്സിലായോ എന്ന് ചോദിച്ചത് വരെ കേട്ടില്ല. ഇടയിൽ മ്യൂട്ടിൽ പോയി. മ്യൂട്ട് അല്ല പോയത്, ഓഫ്. എനിക്ക് തോന്നുന്നു നെറ്റ് പോയി തോന്നുന്നുണ്ട് ഇടയ്ക്ക്. നെറ്റ് പോയി മാതാജി. ഇതുവരെ മനസ്സിലായോ എന്ന് ചോദിച്ചത് വരെ കേട്ടു. മനസ്സിലായോ? ഭക്തിയോഗം ഒന്നും കൂടി പറയോ? കാണിക്കോ മാതാജി? ഇതാണോ? അതല്ല മാതാജി, ശ്രീല ബലദേവ് അങ്ങനെയില്ലേ? അതായത് ഇത് കൂടി പറഞ്ഞിട്ട് പറയാം. മാതാജി ഇതല്ല ചോദിച്ചത്, ഭക്തിയോഗത്തെ കുറിച്ച് ചോദിച്ചത്. അതായത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ഭക്തിയോഗമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് എന്താണ്? 3 യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏത് യോഗമാണ്? ഭക്തിയോഗമാണ്. അപ്പൊ ഭക്തിയോഗം എന്തുകൊണ്ടാണ് നടുക്ക് വെച്ചിരിക്കുന്നതെന്ന് പറയാണ് ഇവിടെ. കാരണം ഭക്തിയോഗം എന്താണ് നടുക്ക് വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാണ്. ഒന്ന് പറഞ്ഞ എന്താണ്? രാജാവ് പോകുമ്പോ എപ്പോഴും എങ്ങനെയാണ്? രാജാവ് മധ്യത്തിലായിരിക്കും, അപ്പുറത്തും എന്തുണ്ടാവും? സൈനികരുണ്ടാവും. അപ്പൊ അത് എന്തുകൊണ്ടാണ്? രാജാവ് അത്രയും വിശേഷപ്പെട്ട വ്യക്തിയാണ്, രാജാവിന് എന്താണ് സംരക്ഷണം കൊടുക്കാണ്, അല്ലെ? അതേപോലെ തന്നെ ഭക്തിയോഗം കർമ്മയോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും സെന്ററിൽ വെച്ചിരിക്കുന്നു. പിന്നെ പറയുന്നത് എന്താണ് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത? ഭക്തിയോഗം ഇല്ലാതെ ഈ കർമ്മയോഗ ജ്ഞാനയോഗത്തിനും ജീവനില്ല. ഭക്തിയോഗമാണ് ഇതിന് രണ്ടിനും ജീവൻ നൽകുന്നത്. അതുകൊണ്ടും ഭക്തിയോഗം എവിടെ വെച്ചിരിക്കുകയാണ്? നടുക്ക് വെച്ചിരിക്കുന്നത്. കാരണം ഭക്തിയിലേക്കാണ്, കർമ്മയോഗത്തിലേക്കൂടെ നമ്മൾ എവിടേക്കാ പോകുന്നത്? ഭക്തിയിലേക്കാണ്. ജ്ഞാനയോഗം എന്തിലേക്കാണ് കൊണ്ടുപോകേണ്ടത്? ഭക്തിയിലേക്കാണ്. അപ്പൊ ഭക്തിയോഗമാണ് ലക്ഷ്യം. ഒരു ലക്ഷ്യമുള്ളത് കൊണ്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെ സെന്ററിൽ വെച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. പിന്നെ പറഞ്ഞത് എന്താണ്?
ഈ 4 പേരുടെ ഇവരുടെ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വ്യാഖ്യാനം ചെയ്തിരിക്കുന്നത് ശ്രീല പ്രഭുപാദർ എന്നാണ് പറഞ്ഞത്. ആരൊക്കെയാണ്? ബലദേവ് വിദ്യാഭൂഷൺ, വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീധരസ്വാമി, ശ്രീപാദ രാമാനുജാചാര്യർ. പിന്നെ ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് 574 ശ്ലോകങ്ങൾ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു. അർജുനൻ 84 ശ്ലോകങ്ങൾ പറയുന്നു. സഞ്ജയൻ 41 ശ്ലോകങ്ങൾ പറയുന്നു. ധൃതരാഷ്ട്ര ഒരേ ഒരു ശ്ലോകം മാത്രമേ പറയുന്നുള്ളൂ. ഹരേ കൃഷ്ണ. ഇതുവരെ മനസ്സിലായോ? മനസ്സിലായി. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവശ്ചൈവ കിമ കുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? ഇപ്പൊ ധൃതരാഷ്ട്ര ചോദിക്കാണ്. ആരുടെ അടുത്താ ചോദിക്കുന്നത്? സഞ്ജയന്റെ അടുത്ത് ചോദിക്കാണ്. പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നാണ് ആര് ചോദിക്കുന്നത്? സഞ്ജയന്റെ അടുത്ത് ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. സഞ്ജയൻ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. ധൃതരാഷ്ട്ര എങ്ങനെയാണ്? ധൃതരാഷ്ട്ര ജന്മനാ തന്നെ അന്ധനാണ്. ധൃതരാഷ്ട്രക്ക് അന്ധന ആയതുകൊണ്ട് തന്നെ ധൃതരാഷ്ട്രക്ക് സാധിക്കില്ല രാജ്യം ഭരിക്കാനായിട്ടുള്ള. രാജ്യം ഭരിക്കണമെങ്കിൽ കുറച്ച് നിയമങ്ങളുണ്ട്. ഇങ്ങനെ വ്യക്തിയായിരിക്കണം രാജ്യം ഭരിക്കേണ്ടത്. നമ്മൾ ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് സാധിക്കില്ല? രാജ്യഭരണം ഏറ്റെടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ധൃതരാഷ്ട്ര ജന്മനാ തന്നെ അന്ധനായതുകൊണ്ട് ധൃതരാഷ്ട്രക്ക് രാജ്യം ഭരിക്കാനായിട്ട് കിട്ടിയില്ല. പകരം ആരാണ്? പാണ്ഡുവാണ് രാജ്യം ഭരിക്കുന്നത്. പാണ്ഡുവിനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നേ തൊട്ട് മുതൽ ആർക്ക് ദേഷ്യാണ്? ധൃതരാഷ്ട്രക്ക് ദേഷ്യാണ്. അപ്പൊ ധൃതരാഷ്ട്ര മനസ്സിൽ എന്തായിരുന്നു? തന്റെ മകൻ ദുര്യോധനൻ വലുതാവുമ്പോ ദുര്യോധനന് രാജ്യം ഭരിക്കാൻ സാധിക്കും എന്നുള്ളതായിരുന്നു ആരുടെ മനസ്സിലൊരു ആഗ്രഹം? ധൃതരാഷ്ട്രയുടെ. പക്ഷെ അവിടെയും എങ്ങനെയാണ്? യുധിഷ്ഠിരനാണ് മൂത്തപുത്രനായിട്ട് ജന്മം കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് ധൃതരാഷ്ട്രപുത്രനല്ല, പാണ്ഡുവിന്റെ മകന് രാജ്യം ഭരിക്കാന്റെ അവകാശം വരുമ്പോ ആർക്കാ വരുന്നത്? യുധിഷ്ഠിരനാണ് വരുന്നത്. അവിടെയും അവർക്ക് ധൃതരാഷ്ട്രക്ക് പ്രയാസം ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ധൃതരാഷ്ട്ര എല്ലാം കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും ആരോട് ദേഷ്യാണ്? പാണ്ഡുവിനോടും പാണ്ഡുവിന്റെ മക്കളോടും ദേഷ്യാണ്. അപ്പൊ ആ ദേഷ്യം, ആ മാനസികാവസ്ഥ അതേപടി ആർക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്? തന്റെ മക്കൾക്കും പകർന്നു കൊടുത്തു. തനിക്കുണ്ടായിരുന്ന അതേ അവസ്ഥ ഇവർക്കും പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്താ സംഭവം? ധൃതരാഷ്ട്ര മക്കളും അതേപോലെ തന്നെ ഇവരോട് വൈരാഗികളാണ്. അപ്പൊ അങ്ങനെ അവര് പാണ്ഡുവിന്റെ മക്കൾക്ക് അവകാശപ്പെട്ട എല്ലാ രാജ്യവും ഇവര് കൈയടക്കി വെക്കാണ്. കാരണം ഇവർക്ക് അധികാരമോഹമാണ് എല്ലാതും. അങ്ങനെ അധികാരമോഹമാണ്. അതിൽ നിന്ന് അപ്പോ എല്ലാം അവകാശപ്പെട്ടത് മുഴുവനും അടക്കി വെക്കും. അടക്കി വെച്ചിട്ട് ഇവർക്ക് ഒന്നും കൊടുക്കാതെ വരുമ്പോ എന്താണ് സംഭവിക്കുന്നത്? യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരാണ്. അങ്ങനെ ആ യുദ്ധത്തില് സഞ്ജയൻ, ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. അപ്പൊ ഈ സഞ്ജയൻ വ്യാസദേവന്റെ ശിഷ്യനും കൂടിയാണ്. അപ്പൊ ഈ സഞ്ജയന് ദിവ്യചക്ഷു ശരിക്കും ധൃതരാഷ്ട്രക്കാണ് കൊടുക്കുന്നത്. പക്ഷെ ധൃതരാഷ്ട്ര അത് വേണ്ടാന്ന് പറയുമ്പോഴാണ് അത് സഞ്ജയന് കൊടുക്കുന്നത്. അങ്ങനെ ധൃതരാഷ്ട്ര കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അപ്പൊ ധൃതരാഷ്ട്രക്ക് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ആര് പറഞ്ഞു കൊടുക്കാണ്? ഇവിടെ സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ആ സഞ്ജയനോട് ധൃതരാഷ്ട്ര ചോദിക്കാണ്, ആ പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി വന്നുകൂടിയ ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? എന്റെ മക്കൾക്കും പാണ്ഡുപുത്രർക്കും എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ ധൃതരാഷ്ട്ര സഞ്ജയന്റെ അടുത്ത് ചോദിക്കുന്നത്. കാരണം ആ സ്ഥലത്തിന്റെ പ്രത്യേകത ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് പറഞ്ഞ കുരുക്ഷേത്ര ഭൂമി എങ്ങനെയാണ്? ധർമ്മക്ഷേത്രമാണ്, ധർമ്മഭൂമിയാണ്. അവിടെ എന്ത് മാത്രമേ വിജയിക്കുള്ളൂ? ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ എന്ന് ആർക്കറിയാം? ധൃതരാഷ്ട്രക്ക് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ധൃതരാഷ്ട്ര അങ്ങനെ ചോദിക്കുന്നത്. കാരണം അവിടെ അത് തീർത്ഥാടന കേന്ദ്രം, പുണ്യസ്ഥലമാണത് ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത്, കുരുക്ഷേത്ര ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ മനഃപൂർവ്വം തന്നെ എന്താണ് ചെയ്യുന്നത്? പാണ്ഡുവിന്റെ മക്കൾക്കുള്ള ഒരു അവകാശം അവിടെ ആര് നിഷേധിക്കുകയാണ്? ധൃതരാഷ്ട്ര നിഷേധിക്കുകയായിരുന്നു. വ്യാസദേവനായിരുന്നു സഞ്ജയൻ, വ്യാസ ശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലകളെ കളകളെ എന്ന പോലെ
ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അപ്പൊ വ്യാസദേവന്റെ ശിഷ്യനാണ് സഞ്ജയൻ. അപ്പൊ വ്യാസദേവന്റെ കരുണ കൊണ്ട് ധൃതരാഷ്ട്രയുടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാനായിട്ട് ആർക്ക് സാധിച്ചു? അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇവിടെ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ അടുത്തത് എന്താ പറഞ്ഞത്? ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തില് ധർമ്മഭൂമിയായിട്ടുള്ള കുരുക്ഷേത്ര യുദ്ധഭൂമിയില് വിളനിലത്തിലെ കളകളെ എന്ന പോലെ, ഇപ്പൊ നമ്മള് കളകള് വിളനിലത്തിലെ വിളകള് ഉണ്ടാക്കുന്ന ഒരു പാടത്ത് അതിന്റെ ഇടയിൽ എന്ത് വരും? വേണ്ടാത്ത പുല്ലുകൾ ഉണ്ടാവും. അത് പറിച്ചു കളയുന്നത് പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. അതെങ്ങനെ നമുക്ക് വ്യക്തമാകാൻ സാധിക്കുന്നത്? നമുക്ക് എങ്ങനെയാ അത് മനസ്സിലാക്കുന്നത്? ധർമ്മപിതാവായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ എന്ന് പറയുന്നുണ്ട് അടുത്തല്ലേ? ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ എന്ന് പറയുന്നുണ്ട്. അവിടെ വെച്ചുകൊണ്ട് വിളനിലത്തിലെ കളകളെ എന്ന പോലെ, വിളനിലത്തിൽ ഉണ്ടാകുന്ന കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. അതെങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമുക്ക്? ഹരേ കൃഷ്ണ, എങ്ങനെയാ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ധർമ്മത്തിന് നിലനിൽക്കുക എന്നുള്ളത്? ധർമ്മക്ഷേത്രത്തില് ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ ധർമ്മഭൂമിയും കൂടെ ആയതുകൊണ്ട്, കർമ്മഭൂമി ആയതുകൊണ്ട്. അതോടെ ശ്ലോകത്തിലാണ് അതിൽ എടുത്ത് പറയുന്നത്. നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയണില്ലല്ലോ. പക്ഷെ ഇവിടെ എന്ത് പറയുന്നുണ്ട്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മഭൂമിയായ കുരുക്ഷേത്ര ഭൂമി. അപ്പൊ അത് ധർമ്മഭൂമിയാണ്. അവിടെ എന്ത് മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ? ധർമ്മത്തിന് മാത്രമേ വിജയമുള്ളൂ. സ്മരണാതീതകമായിട്ടുള്ള കാലം മുതലേ തീർത്ഥാടകന്മാരുടെ ഒരു പുണ്യസ്ഥലമായിരുന്നത്. അതുകൊണ്ട് അവിടെ എന്തിനു മാത്രമേ വിജയിക്കുള്ളൂ? എപ്പോഴും ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. സഞ്ജയ ഉവാച ദൃഷ്ടാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സഞ്ജയനോട് ചോദിക്കായിരുന്നു അല്ലെ? അപ്പൊ സഞ്ജയൻ പറയാണ്, ദുര്യോധനൻ എന്നാ വിളിക്കുന്നത്? ദുര്യോധന മഹാരാജാവ് എന്നാ പറയുന്നത്. അതായത് ധൃതരാഷ്ട്രക്ക് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് അല്ലെ? ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയ ആ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് എന്താണ്? ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. ജനനം മുതൽക്ക് അന്ധനായിരുന്നു ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അപ്പൊ അദ്ദേഹം ധർമ്മിഷ്ഠനല്ല ധൃതരാഷ്ട്രം ഒരിക്കലും അല്ലെ? അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ അവിടെ സംഭവിച്ചത്. അതേപോലെ തന്നെ എന്താണ്? അദ്ദേഹത്തിന് എന്തുമില്ല? ആധ്യാത്മിക വീക്ഷണവും ആർക്കില്ല? ധൃതരാഷ്ട്രം. അതേപോലെ തന്നെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് തന്റെ മക്കളെയും പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ധൃതരാഷ്ട്ര അതേ രീതിയിൽ തന്നെയാണ് ആര് വരുന്നതും? ദുര്യോധന്റെ സഹോദരങ്ങളെല്ലാം വരുന്നത്. അപ്പൊ ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം അന്ധര് തന്നെയാണ് ആര്? തന്റെ മക്കളും. അതും ആർക്കറിയാം നന്നായിട്ട്? ധൃതരാഷ്ട്രക്ക് അറിയാം. കാരണം അദ്ദേഹം അതേ രീതിയിൽ തന്നെയാണ് മക്കളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് പറയാം. പാശ്ചാത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ആചാര്യന്റെ അടുത്ത് വന്നിട്ട് ദുര്യോധനൻ പറയാണ്, എന്താ പറയണത്? അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദന്റെ പുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ആചാര്യന്റെ അടുത്ത് വന്ന് പറയാണ്, അങ്ങയുടെ ശിഷ്യനായിട്ടുള്ള ആരാണ്? ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദന്റെ പുത്രൻ ആരാണത്? ദൃഷ്ടിദുമ്നൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ആ മഹത്തായ സൈന്യത്തെ നോക്കാനായിട്ടൂടെ പറയാണ്. ദുര്യോധനൻ എങ്ങനെയുള്ള വ്യക്തിയാണ്? നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ്വ സൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. എന്തിനാണ് ദുര്യോധനൻ അങ്ങനെ വന്ന് പറയണത്? ദ്രോണാചാര്യന്റെ തെറ്റുകളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ദ്രോണാചാര്യ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണം എന്നുദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്.
അപ്പൊ ആചാര്യൻ ചെയ്ത തെറ്റെന്താണ്? ദുര്യോധനന്റെ കാഴ്ചപ്പാടിൽ ആചാര്യൻ ചെയ്ത തെറ്റ്, അതായത് ദ്രുപദന്റെ പുത്രനാണ് അല്ലെ, ദൃഷ്ടദുമ്നനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ദൃഷ്ടദുമ്നന്റെ പിതാവ് ദ്രുപദ രാജാവുമായിട്ട് ദ്രോണാചാര്യർക്ക് ഒരു രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് ദ്രുപദ രാജാവ് ഒരു യാഗം ചെയ്യും, ദ്രോണാചാര്യനെ വധിക്കാൻ കഴിവുള്ള ഒരു പുത്രൻ ഉണ്ടാകണം എന്നുള്ള വരം നേടുകയും ചെയ്തു. അതിനുശേഷം ദ്രോണാചാര്യർക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ എങ്കിലും ഈ ദ്രുപദ പുത്രനായിട്ടുള്ള ദൃഷ്ടദുമ്നന് ആയുധമുറകളെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അയച്ചത് ആരുടെ അടുത്തേക്ക് തന്നെയായിരുന്നു? ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെയായിരുന്നു. അപ്പൊ ദ്രോണാചാര്യര് ബ്രാഹ്മണനാണ്. അപ്പൊ തന്റെ അറിവുകളെല്ലാം ശരിയായ രീതിയിൽ ആർക്ക് പറഞ്ഞു കൊടുത്തു? ദൃഷ്ടദുമ്നന് പറഞ്ഞു കൊടുത്തു. ആ ദൃഷ്ടദുമ്നൻ ആ അറിവുകൾ വെച്ചിട്ടാണ് ഇപ്പൊ ഏത് സൈന്യത്തെ നയിക്കുന്നത്? പാണ്ഡവ സൈന്യത്തെ നയിക്കുന്നത്. അപ്പൊ അന്ന് ദ്രോണാചാര്യർ അത് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഇന്നിപ്പോ എന്ത് സംഭവിക്കുന്നത്? ആ ദൃഷ്ടദുമ്നൻ ആ സൈന്യത്തെ നയിക്കാനായിട്ട്, പാണ്ഡവ സൈന്യത്തെ നയിക്കാനായിട്ട് മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ ദ്രോണാചാര്യ ചെയ്ത തെറ്റ് കാട്ടിക്കൊടുക്കുന്നത്. മാത്രമല്ല, ഇനിയും ഈ യുദ്ധത്തില് പല വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണം എന്നുള്ളൊരു നിർദ്ദേശവും അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ആരിവിടെ പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. ദുര്യോധനന് വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്, ഇനിയും ഇതേപോലത്തെ സംഭവങ്ങൾ ഉണ്ടാകാം. അപ്പൊ ആ സമയത്തും എന്ത് പാടില്ല? ദ്രോണാചാര്യർ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല. അതും കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ദ്രോണാചാര്യരെ ഇത്തരത്തില് ആര് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. അങ്ങനെ ഒരു ദയാദാക്ഷിണ്യം ഇനി ഉണ്ടാകരുത് എന്നൊരു താക്കീത് കൂടി ഇവിടെ ആര് കൊടുക്കാണ്? ഇൻഡയറക്ട്ലി ദുര്യോധനൻ ദ്രോണാചാര്യർക്ക് കൊടുക്കാണ്. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ആ ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വീലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പൊ ഇനി ആരൊക്കെയാണ് ഈ സൈന്യത്തിൽ ഉള്ളതെന്നാണ് ദുര്യോധനൻ ആചാര്യനോട് പറഞ്ഞു. ആരൊക്കെയുണ്ട്? ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാരൊക്കെ ആ സൈന്യത്തിലുണ്ട്. അവരുടെ സൈന്യത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനനുണ്ട്, വിരാടനുണ്ട്, ദ്രുപദനുണ്ട്. ഈ പറഞ്ഞവരൊക്കെ അതിലുണ്ട്. ദൃഷ്ടകേതുചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരൂജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുംഗവഃ. ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരൂജിത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഇനി ഇവര് മാത്രമല്ല, പിന്നെ ആരൊക്കെയുണ്ട്? ദൃഷ്ടകേതു ഉണ്ട്, ചേകിതാനനുണ്ട്, കാശിരാജാവുണ്ട്, പുരൂജിത്ത് ഉണ്ട്, കുന്തിഭോജനുണ്ട്, ശൈബ്യനുണ്ട്. ഈ പറഞ്ഞ വീരന്മാരായ യോദ്ധാക്കളുമെല്ലാം അവിടെ സന്നിഹിതരായിട്ടുണ്ട്. യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയശ്ച സർവ ഏവ മഹാരഥഃ. ഇനി അത് കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരെയും യുദ്ധത്തിന് ഒന്നിങ്ങി നിൽക്കുന്നു. ഇവരെല്ലാം മഹാരഥന്മാരാണ്. അപ്പൊ മഹാരഥന്മാരാണെന്ന് പറഞ്ഞ ആരൊക്കെയാണ്? യുധാമന്യു, ഉത്തമൗജസ്, സുഭദ്രാപുത്രന്മാർ, പിന്നെ ദ്രൗപദിയുടെ മക്കള്, ഇവരൊക്കെ യുദ്ധത്തിനൊരുങ്ങി വന്ന് നിൽക്കുന്നുണ്ട്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ. അപ്പൊ മഹാരഥൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 60,000 യോദ്ധാക്കളോട് ഒറ്റയടിക്ക് പോരാടാൻ സാധിക്കുന്നവരെയാണ് നമുക്ക് എന്ത് പറയാ? മഹാരഥന്മാരെന്ന് പറയാം. അതായത് ഒരാളല്ല, 60,000 പേരോട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കും. ഒരേ സമയം ഇത്ര പേരെടുത്ത് പോരാടാൻ സാധിക്കുന്നവരെ മഹാരഥന്മാരെന്ന് പറയും. 10,000 യോദ്ധാക്കളോട് പോരാടാൻ സാധിക്കുന്നവരാണെങ്കിൽ അധീരഥന്മാരെന്ന് പറയും. അധീരഥന്മാര് 60,000 ആണെങ്കിൽ മഹാരഥന്മാരെന്ന് പറയാം. അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാദിജോത്തമ നായക മമ സൈന്യസ്യ സംചാർത്തം താൻ പ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ പറഞ്ഞത് ആരെ കുറിച്ചാണ്? പാണ്ഡവ സൈന്യത്തെ കുറിച്ചാണ് അല്ലെ. ഇനി പറയാണ് എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ദുര്യോധനൻ എന്നാ പറയണത്? എന്റെ സൈന്യത്തെ കുറിച്ച് അല്ലെ. ദുര്യോധനനെ സഹായിക്കുകയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ദ്രോണാചാര്യർ ദുര്യോധനന്റെ പക്ഷത്തില്ല. അപ്പൊ നമ്മുടെ സൈന്യം എന്നല്ല ഇവിടെ പറയണത്, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം എന്നിവിടെ ദുര്യോധനൻ പറയാണ് ആചാര്യന്റെ അടുത്ത്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമതീം ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ. അപ്പൊ
പറഞ്ഞ ഭീഷ്മരുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥമാവുണ്ട്, വികർണനുണ്ട്, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരുണ്ട്. പിന്നെ യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ. അദ്ദേഹത്തിന് എന്താ പറഞ്ഞത്? എപ്പോഴും യുദ്ധത്തിൽ വിജയിക്കുന്ന താങ്കൾ. ദ്രോണാചാര്യരെ കുറിച്ച് പറയണം. അതായത് ഒന്ന് പൊക്കി കൊടുക്കാന്ന് പറയില്ല നമ്മൾ, അതേപോലെ പറയാണ് ഇവിടെ. എല്ലാവരും ഉണ്ട്, നമ്മുടെ സൈന്യത്തിലുണ്ട്, എന്റെ സൈന്യത്തിലുണ്ട് എന്ന് പറയാണ്. പിന്നെന്താണ്? അന്യേ ച ബഹവ ശൂര മഥർത്തേ ത്യക്ത ജീവിതാഹ നാനാശസ്ത്ര പ്രഹരണ സർവേ യുദ്ധ വിശാരദഃ. എനിക്ക് വേണ്ടി സ്വജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കൾ. അപ്പൊ ഇവര് മാത്രമല്ല, ഇനിയും പല വീരയോദ്ധാക്കളുണ്ട്. അവരൊക്കെ എന്തിനു വേണ്ടി വന്നതാണ്? എനിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ സമർപ്പിക്കാൻ വേണ്ടി വന്നവരാണ് അവരെല്ലാവരും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതമാണവർ. ഇവരൊക്കെ എങ്ങനെയുള്ളവരാണ്? എല്ലാ ആയുധങ്ങളെ കുറിച്ച് പലതരത്തിലുള്ള ആയുധങ്ങള് കൈവശമുള്ളവരാണ്, സമരമുറകളില് സുപരിചിതരുമായിട്ടുള്ളവരാണ് ഇവരെല്ലാവരും എന്തിനു വന്നിരിക്കുകയാണ്? എനിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ സമർപ്പിക്കാൻ വേണ്ടി വന്നവരാണ് ഇവരെല്ലാ വീരയോദ്ധാക്കളും എന്ന് ദുര്യോധനൻ ആരോടാ പറയുന്നത്? ആരോടാ പറയുന്നതൊക്കെ? ദുര്യോധനൻ ദ്രോണാചാര്യരോട് ോട് പറയുന്നതാണ് ഇതൊക്കെ. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. അപ്പൊ മറ്റൊരു തരത്തിൽ പറയാണ് അല്ലെ, കാരണം നമുക്കറിയാം ധർമ്മത്തിനാണ് എപ്പോഴും വിജയമുള്ളത്. അപ്പൊ അധർമ്മത്തിന് കൂട്ടു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്കൊക്കെ മരണം സംഭവിക്കും എന്നുള്ളത് തീർച്ചയാണ്. പക്ഷെ ഇവരുടെയൊക്കെ ബലം കൊണ്ട് തനിക്ക് വിജയം നേടിത്തരുമെന്ന് ആര് വിശ്വസിക്കാണ് ഇവിടെ? ദുര്യോധനൻ വിശ്വസിക്കുന്നു. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേതേഷാം ഫലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. അപ്പൊ നമ്മുടെ സൈന്യബലം എങ്ങനെയാണ്? അളവറ്റതാണ്. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. നമ്മുടെ പിതാമഹനായിട്ടുള്ള ഭീഷ്മരാൽ അത് സുരക്ഷിതവുമാണ്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതമാണ്. പക്ഷെ എന്നാലോ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവന്റെ സൈന്യം വളരെ പരിമിതമായിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ സൈന്യബലം അങ്ങനത്തെയല്ല. കാരണം അത് ഭീഷ്മരാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സുരക്ഷിതമായിട്ടുള്ളതാണ് എന്നാണ് ആര് താരതമ്യം ചെയ്ത് പറയാണ് ഇവിടെ. ദുര്യോധനന് എന്നും ഭീമനോട് അസൂയ ഉണ്ടായിരുന്നു. കാരണം താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈകൊണ്ടായിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ. അപ്പൊ ഭീമനോട് എന്നും ദുര്യോധനൻ എന്താണ്? അസൂയാണ്, ദേഷ്യാണ്. ഭീമനൊരിക്കലും ദുര്യോധനന് ഇഷ്ടമല്ല. കാരണം താൻ കൊല്ലപ്പെടുമ്പോ അത് ആരുടെ കൈകൊണ്ടായിരിക്കുന്നു ദുര്യോധനൻ അറിയാം? ഭീമന്റെ കൈകൊണ്ടായിരിക്കുന്നു ദുര്യോധനൻ അറിയാം. അതുകൊണ്ട് ഭീമനെ ഒരിക്കലും ആർക്കിഷ്ടല്ല? ദുര്യോധനന് ഇഷ്ടമല്ല. ഇപ്പൊ ഭീമന്റെ കൈകൊണ്ടായിരിക്കുന്നത് കൊണ്ട് തന്നെ ഭീമനോടെന്നും വൈരാഗ്യമായിരുന്നു, അസൂയായിരുന്നു ആർക്കുണ്ടായിരുന്നത്? ദുര്യോധനന് ഉണ്ടായിരുന്നത്. അയനേഷു ച സർവേഷു യഥാ ഭാഗാമവസ്ഥിതഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്ത സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഇനി ഇവിടെ എന്താ പറയണത്? ഇങ്ങനെ ഇപ്പൊ സൈന്യവ്യൂഹത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ, ആരൊക്കെയുണ്ട് എന്തൊക്കെയാന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പൊ ദുര്യോധന പെട്ടെന്ന് തോന്നി, ഇങ്ങനെ എപ്പോഴും ആരെ കുറിച്ചാണ് പറയുന്നത്? ഭീഷ്മ പിതാമഹനെ കുറിച്ച് പറയുന്നു, ദ്രോണാചാര്യരെ കുറിച്ച് പറയുന്നു. അപ്പൊ മറ്റുള്ളവർക്ക് അതൊരു അവഗണനയായിട്ട് തോന്നരുതല്ലോ. അപ്പൊ അതുകൊണ്ട് പറയാണ്, സൈന്യവ്യൂഹത്തിന്റെ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പിന്തുണ നൽകണം. ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. എന്തുകൊണ്ടാണ്? താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവർക്ക് അവഗണനയായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാരിത്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. അപ്പൊ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ ഒരു അവഗണനയായിട്ട് കരുതും എന്ന് ചിന്തിച്ചുകൊണ്ട് ദുര്യോധനൻ സ്വാഭാവികമായിട്ടുള്ള ചാതുര്യത്തോടെ സന്ദർഭത്തിന് അനുസൃതമായിട്ട് ചുവടുമാറാണ്. കാരണം ഭീഷ്മദേവൻ പ്രായമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് വിചാരിക്കുന്ന പോലെ ചിലപ്പോൾ പ്രവർത്തിക്കാൻ സാധിച്ചെന്ന് വരില്ല, വൃദ്ധനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന് എല്ലാവരും എന്ത് നൽകണം? പിന്തുണ നൽകണമെന്ന്. അപ്പൊ അതിനനുസരിച്ച് ഇവിടെ ആര് ചുവട് മാറ്റി പറയാണ്? ദുര്യോധനൻ പറയാണ്.
തസ്യ സംജനയൻ ഹർഷം കുരുവൃന്ദാ പിതാമഹഃ സിംഹനാദം വിനോദിച്ചൈ ശംഖം ദത്മൗ പ്രതാപവാൻ. അപ്പോൾ പരാക്രമിയും കുരുപിതാമഹനുമായ ഭീഷ്മൻ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖെടുത്തൂതി. ഇപ്പൊ പിതാമഹനായിട്ടുള്ള ഭീഷ്മദേവൻ എന്ത് ചെയ്തു ഈ സമയത്ത്? കാരണം പിതാമഹന് അറിയാം, അന്തർഗതം അല്ല, ഈ ദുര്യോധനന്റെ ഉള്ളിൽ ഇപ്പൊ ആർക്കറിയാം? ഭീഷ്മ പിതാമഹൻ അറിയാം. അപ്പൊ ദുര്യോധനൻ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിട്ട് ഭീഷ്മാചാര്യർ എന്ത് ചെയ്യാണ്? സിംഹഗർജനം പോലുള്ള ശംഖ് എടുത്തുകൊണ്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖ് എടുത്തൂതാണ് ചെയ്യുന്നത്. അപ്പൊ പരാക്രമിയും കുരുപിതാമഹനുമായിട്ടുള്ള ഭീഷ്മൻ ദുര്യോധനൻ ആഹ്ലാദം ജനിപ്പിക്കുമാറ്, ദുര്യോധനന് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിട്ട് സിംഹഗർജനം പോലെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖ് എടുത്തിട്ട് ഊതി. ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പൊ ഭീഷ്മദേവൻ ആ ശംഖൂതിയതിനൊരു ബാക്കിലൊരു ലക്ഷ്യം എന്താണ് പറയുന്നത്? ഒരു കാര്യം പറയുന്നത്, ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്തായതുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് ദുര്യോധനന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മുന്നറിയിപ്പ് കൊടുക്കാൻ ആര് ചെയ്യുന്നത്? ഭീഷ്മദേവൻ ചെയ്യുന്നത്. വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ പരോക്ഷമായിട്ട് ഭീഷ്മദേവൻ ദുര്യോധനന് മുന്നറിയിപ്പ് നൽകാണ്. കാരണം ഭഗവാൻ മറുപക്ഷത്താണ്, അതുകൊണ്ട് ഈ യുദ്ധത്തിൽ വിജയം ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല എന്ന് എന്താണ് പരോക്ഷമായിട്ട് മുന്നറിയിപ്പ് നൽകാണ് ചെയ്യുന്നത് ഇവിടെ. തഥാ ശങ്കാശ്ച ഭൈര്യശ്ച പണവാനക ഗോമുഖാഃ സഹസൈവാഭ്യഹന്യന്ത സാ ശബ്ദസ്തു മൂലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. അപ്പൊ ഇതിനു ശേഷം പിന്നെന്താ സംഭവിക്കുന്നത്? ഭീഷ്മദേവൻ ശംഖൂതി, അതിന്റെ പിന്നാലെ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ ഊതാൻ തുടങ്ങി. പിന്നെ യുദ്ധം നടക്കുന്ന സമയത്ത് ചെണ്ട, മദളം, കാഹളം അതിന്റെ ഒക്കെ ശബ്ദം എമ്പാടും അവിടെ എല്ലായിടും ഉയർന്നു. അപ്പൊ യുദ്ധരംഗം ആകെ എങ്ങനെയായി? കോലാഹലമായി തീർന്നു. തഥാ ശേതേർഹയർ യുക്തേ മഹതി സ്യന്ദനേ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഃ. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. ഇനി അപ്പുറത്തെ സൈഡില്, ഇപ്പൊ ഇതുവരെ ഏത് സൈഡാണ്? ദുര്യോധന പക്ഷമാണ് നമ്മൾ കണ്ടത്. ഇനി അർജുനന്റെ പാണ്ഡവ പക്ഷത്ത് എന്താ സംഭവിക്കുന്നത്? പാണ്ഡവ പക്ഷത്ത് അർജുനൻ കൃഷ്ണനും കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖുകൾ മുഴക്കി. ഇവിടെ ഭീഷ്മരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോ ഇവരുടെ ശംഖുകൾ എങ്ങനെയാണ്? ദിവ്യമായ ശംഖുകളാണ്. ഭഗവാൻ കൃഷ്ണന്റെ അർജുനന്റെ ഒക്കെ ശംഖുകള് ദിവ്യമായ ശംഖുകളാണ്. ഇപ്പൊ പാണ്ഡവ പക്ഷത്ത് ആണ് ഭഗവാൻ കൃഷ്ണൻ ഉള്ളത്. അപ്പൊ അവര് ആ വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ ഇരുന്നു കൊണ്ട് അവരുടെ ദിവ്യ ശംഖുകള് മുഴക്കിയെന്ന് പറയാണ്. ജയസ്തൂപാന്തൃപുട്ടാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകയാൽ അവർ വിജയം നേടുന്നു. എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ പിരിയാറില്ല. അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ അവിടെ ആര് കൂടി ഉണ്ടാവും? ഐശ്വര്യ ദേവത, ലക്ഷ്മി ദേവിയും അവിടെ ഉണ്ടാകും. ഒരിക്കലും ഭഗവാനെ വേർപിട്ട് ആര് നിൽക്കുന്നില്ല? ഐശ്വര്യ ദേവത നിൽക്കുന്നില്ല. അപ്പൊ എവിടെയെല്ലാം ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവത ഉണ്ടാകും. അപ്പൊ ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ട് വിജയം ആർക്ക് നേടാം? പാണ്ഡവർക്ക് വിജയം നേടാനായിട്ട് സാധിക്കും. ഇവിടെ പറഞ്ഞത് എന്താണ്? വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിലിരുന്നു കൊണ്ട് ശംഖൂതി എന്നാ പറഞ്ഞ അല്ലെ, ശംഖുധ്വനി മുഴക്കി. ആ വെള്ളക്കുതിരകളെ പൂട്ടിയ തേര് അഗ്നിദേവൻ സമ്മാനിച്ചതാണ് അർജുനൻ. ആ രഥം അഗ്നിദേവൻ സമ്മാനിച്ചതാണ്. 3 ലോകങ്ങളിലും ആ രഥത്തിന് എന്ത് മാത്രമേ ഉണ്ടാകുള്ളൂ? വിജയം മാത്രമേ കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അത്രയും വിശേഷപ്പെട്ടതാണ് ആ രഥത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് ലാസ്റ്റ് നോക്കാം. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയഃ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖും മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്വം, ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമന്റെ ശംഖ് ഏതാണ്? പൗണ്ഡ്രം. പൗണ്ഡ്രം എടുത്ത് ഭീമനും ശംഖൂതി.
കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമ എന്നാണ് ഋഷികേശൻ എന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ അത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയ അംശങ്ങൾ തന്നെ. അപ്പൊ ഭഗവാന് ഋഷികേശൻ എന്ന് പറയും. കാരണം എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളുടെ ഇന്ദ്രിയങ്ങളും എങ്ങനെയാണ്? ഭഗവാന്റെ ഇന്ദ്രിയ അംശങ്ങളാണ്. ഭഗവാന്റെ ഇന്ദ്രിയ അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളുടെ ഇന്ദ്രിയങ്ങളും എന്നാണ് ഇവിടെ പറയുന്നത്. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവസ്യ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാന്തത്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷാമണി പുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പോ എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖ് മുഴക്കി. നകുല സഹദേവന്മാർ, നകുലൻ സുഘോഷം മണിപുഷ്പകം സഹദേവന്റെ ശംഖ്, പിന്നെ വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രന്മാർ എന്നിവരും എല്ലാവരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാനായിട്ട് തുടങ്ങി. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജ്യസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവ്വം ധൃതരാഷ്ട്ര അറിയിക്കുകയാണ്. അപ്പൊ ധൃതരാഷ്ട്ര ആരും അറിയിക്കുകയാണ്, സഞ്ജയനും അറിയിക്കുകയാണ്, ഈ പാണ്ഡുപുത്രന്മാരെ എല്ലാം മാറ്റി തന്റെ മക്കൾക്ക് രാജ്യസിംഹാസനത്തിലിരുത്താനുള്ള ശ്രമം അത് നല്ലതിനല്ല എന്ന് സഞ്ജയനും ഇവിടെ നയപൂർവമായിട്ട് നയതന്ത്രത്തില് ആരറിയിക്കുന്നുണ്ട്? ധൃതരാഷ്ട്ര അറിയിക്കുന്നുണ്ട്. സഘോഷാധാർത്ഥരാഷ്ട്രാണാം ഹൃദയാനീവ താരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലാഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ അങ്ങനെ രണ്ടു കൂട്ടരും ശംഖുനാദം മുഴക്കി. ശംഖുനാദം മുഴക്കിയപ്പോ ഈ ശംഖുനാദം അന്തരീക്ഷം മുഴുവനും മറ്റൊലി കൊണ്ടു. അപ്പൊ അതുകൊണ്ട് ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷെ ഇവിടെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർത്തു എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനാവില്ല. ഇവിടെ ഭഗവാൻ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ, ഭഗവാന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് ഏതൊരു ആപത്ത് വന്നാലും ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ എന്തില്ല? പേടിക്കേണ്ട ആവശ്യമില്ല, ഭയത്തിന്റെ ആവശ്യമില്ല. ഭയം പോലും മാറി നിൽക്കുന്ന പറയുന്നത് അല്ലെ. അതുകൊണ്ട് അങ്ങനെ ഒരു സമയത്ത് പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് മനസ്സിലാക്കാനാണ് ഇവിടെ പറയുന്നത്, നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് ദുര്യോധന പക്ഷത്തുള്ളവര് ശംഖൂതിയപ്പോ പാണ്ഡവര് ഭയപ്പെട്ടില്ല. പക്ഷെ പാണ്ഡവരുടെ ശംഖിന്റെ നാദം കേട്ടപ്പോൾ എന്താണ്? ദുര്യോധനന്റെ ഹൃദയം പിളർന്നതായിട്ടാണ് പറയുന്നത് അല്ലെ. എന്തുകൊണ്ടാണത്? ദുര്യോധനൻ ഭഗവാനിൽ വിശ്വാസമില്ല. പക്ഷെ പാണ്ഡവരെ ഹൃദയം പിളർന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാനില് അഭയം തേടിയത് കൊണ്ട്. ഭഗവാൻ കൂടെയുള്ളത് കൊണ്ടാണ് ആർക്ക് പേടിയില്ലാത്തത്? പാണ്ഡവർക്ക് പേടിയില്ലാത്തത്. പാണ്ഡവരുടെ ഭഗവാനിലുള്ള വിശ്വാസത്തെയാണ് അതിവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അഥ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിത്വജഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ ധനുരുദ്യമ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇതമാഹാമഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി. മറുവശത്ത് അണിനിരന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രാജാവേ, അല്ലയോ രാജാവേ, എന്താ പറയുന്നത്? പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട്, ആ തേരിന്റെ പ്രത്യേകത ഒന്നും കൂടി എടുത്തു പറയണം. അവിടെ എന്തുകൂടി പ്രത്യേകത ഉണ്ട്? ഹനുമാന്റെ കൊടിയടയാളം. ആ കൊടിയടയാളമുള്ള തേരിൽ ഇരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാനായിട്ട് തയ്യാറായിട്ട് മറുവശത്ത് അണിനിന്നിരുന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ മറുവശത്ത്
അണിനിരന്ന് നിൽക്കുന്ന കൗരവ സൈന്യത്തെ നോക്കിയിട്ട് ഭഗവാനോട് കൃഷ്ണനോട് പറയാണ്, ഹനുമദ്രൂപം മറ്റൊരു വിജയ ചിഹ്നമാണ്. അപ്പൊ ഹനുമാന്റെ കൊടിയടയാളത്തില് ഉള്ള രൂപം അത് ഒരു വിജയത്തിന്റെ ചിഹ്നമാണ്. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. അവിടെ രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ ആരുണ്ട്? രാമനുമുണ്ട്, ഹനുമാനുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വിജയം അർജുനന് ഉണ്ടാകും എന്നുള്ളത് പറയാണ്. ഇത്തിരി കൂടി എടുത്തോട്ടെ, 25 വരെ എത്തിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേത്ത നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇതുവരെ നമ്മൾ 2 സൈന്യത്തെ കുറിച്ചും ദുര്യോധനൻ പറയുന്നതാണ് നമ്മൾ കണ്ടത് അല്ലെ. ഇനി എന്താ പറയുന്നത്? അർജുനൻ പറയാണ് ഇവിടെ. അർജുനൻ എന്താ പറയുന്നത്? അച്യുത. അച്യുത എന്ന് വെച്ചാൽ ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായിട്ട്, 2 സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്തൂ. ആരൊക്കെയാണ് യുദ്ധത്തിന് വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാന്റെ അടുത്ത് പറയുന്നത്. ഭക്തന്മാരോടുള്ള സ്നേഹത്തിനും ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ ഭഗവാനെ അച്യുതൻ എന്ന പേര് ഉപയോഗിക്കപ്പെട്ടു. അപ്പൊ ഭഗവാൻ ഇവിടെ അച്യുത എന്ന പേരാണ് ഭഗവാനെ വിളിക്കുന്നത് അർജുനൻ. കാരണം ഭക്തന്മാർ ഒരിക്കലും ച്യുതി അഥവാ വീഴ്ച സംഭവിക്കാത്തവൻ എന്നാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? അച്യുതൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭക്തന്റെ സാരഥിയാകാൻ സമ്മതിച്ചതുകൊണ്ട് കൃഷ്ണന്റെ സമുന്നത സ്ഥിതിക്ക് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഏത് നിലയിലും അദ്ദേഹം ആര് തന്നെയാണ്? പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. സർവേന്ദ്രിയനായിട്ടുള്ള ഭഗവാനാണ്. അതായത് ഭഗവാൻ ഇവിടെ പാർത്ഥന്റെ സാരഥി ആയാലും ഭഗവാന് എന്ത് സംഭവിക്കുന്നില്ല? അവിടെ ച്യുതി സംഭവിക്കുന്നില്ല. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിനൊരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തന് ഏതെങ്കിലും വിധത്തില് സഹായമരുളാൻ ഒരവസരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്തന്മാരുടെ ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധ ഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിനാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ പറഞ്ഞത് അല്ലെ, സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേ അച്യുത എന്നാണ് പറഞ്ഞത്. ഭക്തൻ എപ്പോഴും എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവനാണ് ഭക്തൻ. പക്ഷെ ഭഗവാനാണെങ്കിലോ ഭക്തന് സേവനം ചെയ്യാനാണ് ആരാഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനൻ ഭഗവാന്റെ അടുത്ത് ആ 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞപ്പോ ഭഗവാൻ സന്തോഷത്തോടെ കൊണ്ട് ചെയ്യാണ് അല്ലെ. കാരണം ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ഭക്തന്റെ ആജ്ഞകൾ നിറവേറ്റാനാണ് ആര് കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്? ഭഗവാൻ സന്തോഷം കണ്ടെത്തുന്നത്. ഭഗവാൻ എപ്പോഴും ഭക്തന്മാരുടെ ആജ്ഞകൾ അനുസരിക്കാനാണ് ഇഷ്ടം. യോത്സ്യമാനാനവേക്ഷേഹം യ ഏതത്ര സമാഗതഃ ധാർതരാഷ്ട്രസുർബുദ്ധ്യേ യുദ്ധേ പ്രിയചികീർഷവഃ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായി ഒരുങ്ങി വന്നവരെ ഞാനൊന്ന് കാണട്ടെ. എന്നിട്ട് എന്താ അർജുനൻ പറഞ്ഞത്? യുദ്ധത്തിന്റെ 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താനായിട്ട് പറഞ്ഞു അല്ലെ. എന്നിട്ട് പറയാണ് ഈ ദുർബുദ്ധിയായിട്ടുള്ള ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായിട്ട്, ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിനൊരുങ്ങി വന്നത് ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് ഭയങ്കര ഉത്സാഹത്തോടു കൂടി ആര് പറയാണ് ഇവിടെ? അർജുനൻ ഭഗവാനോട് പറയാണ്. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടിലതന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്നത് ഏവർക്കും അറിയാവുന്ന ഒരു രഹസ്യമാണ്. അപ്പോൾ അതിന് കൂട്ടുനിന്നവരും ഒരേ വിധം തൂവലുകളുള്ള പക്ഷികൾ, സമാന ചിന്താഗതിയുള്ളവരായിരിക്കും. ആരെല്ലാം എന്നറിയാൻ മാത്രമാണ് അവരുമായി ഒത്തുതീർപ്പുണ്ടാക്കാനല്ല യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. അപ്പോൾ ഇവിടെ ദുര്യോധനൻ പാണ്ഡവരോട് ചെയ്തിട്ടുള്ള ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളും ആ പാണ്ഡവരുടെ അവകാശപ്പെട്ട രാജ്യം പിടിച്ചെടുക്കാനായിട്ട് ചെയ്ത തന്ത്രങ്ങളും മുഴുവനും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നിട്ടും ഇത് മുഴുവൻ അറിഞ്ഞുകൊണ്ടും
ദുര്യോധനന് കൂട്ടുനിൽക്കാനായിട്ട് ആരൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്, ആരെല്ലാമാണ് ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്ന് ഇവരായിട്ട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് കാണാൻ ആരാഗ്രഹിക്കാണ് ഇവിടെ? അർജുനൻ ആഗ്രഹിക്കുകയാണ്. കാരണം ദുര്യോധനന് കൂട്ടുനിൽക്കുന്നവരും അതേ തൂവൽ പക്ഷികൾ തന്നെയാണ്. അപ്പൊ ആരെല്ലാമാണ് അവിടെ വന്നിരിക്കുന്നത് എന്ന് കാണാനായിട്ട് അർജുനൻ ആഗ്രഹിക്കണം. അവരുടെ ഒത്തുതീർപ്പ് ഉണ്ടാക്കാനല്ല, പക്ഷെ ആരൊക്കെയാണ് ആ യുദ്ധത്തില് ദുര്യോധനന്റെ ഒപ്പം വന്നിരിക്കുന്നത്? കാരണം അവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ദുര്യോധനൻ തന്ത്രപരമായിട്ട് തന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് പാണ്ഡവരെ മുഴുവൻ ഇവിടെ നിന്ന് പറഞ്ഞയച്ചതും 14 വർഷത്തെ വനവാസവും പിന്നെ അജ്ഞാതവാസവും ഒക്കെ ചെയ്തത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും ദുര്യോധനന്റെ പക്ഷം ചേർന്ന് വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്ന് കാണാനായിട്ട് ഇവിടെ ആരാഗ്രഹിക്കാണ്? അർജുനൻ ആഗ്രഹിക്കുകയാണ്. സഞ്ജയ ഉവാച ഏവ മുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരൂപയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ട് നിർത്തി. അപ്പൊ അർജുനൻ പറയുന്നതനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്തു? 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് ആ രഥം നിർത്തി കൊടുത്തു. ഗുഡാകേശേന ഭാരത എന്നാ പറയുന്നത് ഇവിടെ. പറയുന്നത് ഇവിടെ ഗുഡാകം. ഗുഡാകം എന്ന് വെച്ചാൽ എന്താ പറയുന്നത് ഇവിടെ? ഗുഡാകം എന്ന് വെച്ചാ നിദ്ര, നിദ്രയെ തോൽപ്പിച്ചവൻ. ഇവിടെ അർജുനന് ഗുഡാകേശ എന്നല്ലോ ഈ ശ്ലോകത. അതെ, ഏവ മുക്തോ ഋഷികേശ ഗുഡാകേശേന ഭാരത. ഗുഡാകേശൻ, ഗുഡാകേശൻ എന്ന് വെച്ചാല് അർജുനനെ വിളിക്കുന്നതാണ്. ഗുഡാകം എന്ന് വെച്ചാല് നിദ്ര, നിദ്രയെ ജയിക്കുന്നവനാണ് ഗുഡാകേശൻ. നിദ്ര അജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു. കൃഷ്ണനുമായുള്ള സൗഹൃദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കി. അപ്പൊ അതുകൊണ്ട് അർജുനൻ എന്ത് പറയും? ഗുഡാകേശൻ എന്നൊരു പേര് കൂടി ആർക്കുണ്ട്? അർജുനനുണ്ട്. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരേപോലെ ഭഗവാൻ അയാൾക്ക് കൃഷ്ണന്റെ നാമരൂപ ഗുണ ലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. അപ്രകാരം ഒരു കൃഷ്ണഭക്തന് കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം. ഇതിന് കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയും. അപ്പൊ ഇവിടെ ഭഗവാൻ, ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? ഭഗവാൻ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഏതൊരു സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും. ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരിക്കലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ ഒരു ഭക്തൻ ഇരിക്കാനായിട്ട് സാധിക്കില്ല. ആ ചിന്തിച്ചുകൊണ്ട് നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കാൻ ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. അതിനെയാണ് എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയും. നമ്മുടെ അവബോധം ഏതൊരു സമയത്തും എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ച് മാത്രം, ഭഗവാനിൽ മാത്രം കേന്ദ്രീകരിക്കുക. അതിനെയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഭീഷ്മ ദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പാശ്ചേത്താൻ സമവേദാൻ കുരുനിധി. ഭീഷ്മ ദ്രോണാദികളെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അപ്പൊ ഭഗവാൻ ഇവിടെ ശരിക്കും പറഞ്ഞ അർജുനനെ കളിയാക്കിയിട്ട് പറയുന്ന പോലെയാണ് അല്ലെ. ഭീഷ്മ ദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു. കാരണം ആരൊക്കെയാണ് വന്നെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അർജുനൻ 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ ഒന്ന് നോക്കൂ. അപ്പൊ നീ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള കുരുവംശജരെ നോക്കൂ. ഇവിടെ അർജുനൻ എന്താ വിളിക്കുന്നത്? പാർത്ഥ, പാർത്ഥ എന്ന് പറയുന്നത്. പാർത്ഥ എന്ന് വെച്ചാല് പൃഥയുടെ പുത്രൻ. കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പാർത്ഥ. പൃഥ അവിടെ പറയുന്നുണ്ട്. അർജുനനെ സംബന്ധിച്ചിടത്തോളം പാർത്ഥ അല്ലെങ്കിൽ കുന്തിപുത്ര എന്ന സംബോധന സാരവത്താണ്. തന്റെ പിതാവായ വസുദേവരുടെ സഹോദരന്റെ മകനായത് കൊണ്ടാണ് താൻ അർജുനന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ കൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. ഇവിടെ പാർത്ഥ എന്ന് വിളിക്കുന്നത് തന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരി പുത്രൻ ആയതുകൊണ്ടാണ് ഞാൻ നിന്റെ തേരാളി പദം സ്വീകരിച്ചതെന്ന് ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഭഗവാൻ അർജുനനെ അറിയിക്കുന്നു. കുരുക്കളെ നോക്കൂ എന്ന വാക്ക് തന്റെ പിതൃ സഹോദരി പുത്രനിൽ നിന്നും അത്തരം പെരുമാറ്റം കൃഷ്ണൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അർജുനന്റെ മനോഭാവത്തെ പറ്റി സൗഹൃദപൂർവമായ ഒരു പ്രവചനമാണിത്. അപ്പൊ കുരുക്കളെ നോക്കൂ എന്ന വാക്ക് എന്തുകൊണ്ടാണ് അവിടെ പറയുന്നത്? അർജുനൻ പറഞ്ഞത് അല്ലെ. കാരണം 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് ആ തേര് നിർത്ത, ഞാൻ ആരൊക്കെയാണ് വന്നതെന്ന് നോക്കട്ടെ എന്നിങ്ങനെ ഭയങ്കര ഒരു ഗംഭീര്യത്തോടു കൂടിയാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ അത് ആര് പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സംസാരം? ഭഗവാൻ. അതുകൊണ്ടാണ് അർജുനന്റെ മനോഭാവത്തെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറയണത്? ഈ പറഞ്ഞത് കുരുക്കളെ നോക്കൂ എന്ന് പറയുന്നതിന്റെ കാര്യം. ഭീഷ്മദ്രോണ
പറയുന്ന ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹിഷിതം ഉവാച പാർത്ഥ പൈശ്ചിത്യ ചമവേദ ഗുരുനിധി. ഒരുങ്ങി വന്നിട്ടുള്ള കുരുവംശജരെ ഒന്ന് നോക്കൂ എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നമുക്ക് ഉള്ളത് നോക്കിയിട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം തന്നെ, ഭഗവത്ഗീതയിൽ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങളാ പറയുന്നത്? 574 ശ്ലോകങ്ങൾ. അർജുനൻ എത്ര പറയുന്നുണ്ട്? 84. സഞ്ജയൻ 41. ധൃതരാഷ്ട്ര ഒരേ ശ്ലോകം. ആ ഒന്നാമത്തെ ശ്ലോകം പഠിച്ചാൽ നല്ലതാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ ശരിക്കും പഠിക്കേണ്ട ഒരു ശ്ലോകം ഒന്നാമത്തെ മാത്രമേ ഉള്ളൂ. പറ്റണമെങ്കിൽ പഠിക്കാം, വായിക്കാനായിട്ട് കേട്ടോ. മഹാരഥന്മാരെന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? 60,000 ഒറ്റയ്ക്ക് പോരാണ് മഹാരഥൻ. വേറെ ഒരെണ്ണം കൂടി പറഞ്ഞു, അധീരഥന്മാര്. അധീരഥന്മാരെന്ന് പറഞ്ഞാല് 10,000 പേരോട് 1000 പോരാളികളെ ഒറ്റയ്ക്ക് പോരാടുന്നത്. ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയ ഉണ്ടാകാൻ കാരണം എന്താണ്? ഭീമന്റെ കൈ കൊണ്ട് കൊല്ലപ്പെടുമെന്ന് ദുര്യോധനൻ ഭീമരുടെ കൈ കൊണ്ട് മാത്രമേ കൊല്ലപ്പെടുകയുള്ളൂ. അല്ലെ, ഭീമന്റെ കൈ കൊണ്ടാണ് ദുര്യോധനന് കൊല്ലപ്പെടാൻ സാധ്യത എന്നുള്ളത് ആർക്കറിയാം? ദുര്യോധനൻ അറിയാം. അതുകൊണ്ടാണ് ഭീമനോട് ദുര്യോധനൻ അസൂയുള്ളത്. കൃഷ്ണാർജുനന്മാരുടെ തേരിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമ്മളിപ്പോ എന്തൊക്കെ കണ്ടു? ഹനുമാൻ സ്വാമി കുതിര, വെള്ളക്കുതിരകള് കൂട്ടിയ വൻതേര്, വെള്ളക്കുതിരയെ കൂട്ടിയ തേരാണ് ദിവ്യമായ ശംഖുകള്. തേരിന്റെ ഹനുമാന്റെ കൊടി. 3 ദിക്കുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, വിജയം മാത്രമേ അതിന് ഉണ്ടാവുള്ളൂ. എല്ലാവരും അതിന് വിജയം മാത്രം കൈവരിക്കുന്നതാണ് ആ തേര്. പിന്നെ അഗ്നിദേവൻ സമ്മാനിച്ചതാണത്. അഗ്നിദേവൻ സമ്മാനിച്ചതാണ്. 3 ദിക്കിലും വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. വെള്ളക്കുതിരകളെ പൂട്ടിയ തേരാണത്. പിന്നെ ഭഗവാനാണ് നയിക്കുന്നത്. ഭഗവാനാണ് അത്. പിന്നെ ദുര്യോധന പക്ഷത്തുള്ളവർ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. കാരണം എന്താണ്? വിശ്വാസം. ഏതൊരാപത്തിലും ഭഗവാൻ കൂടെ ഉണ്ടാകുന്നുള്ള ഒരു വിശ്വാസം. അതുകൊണ്ട് പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല. ഗുഡാകം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? നിദ്ര. ഗുഡാകം അജ്ഞാനത്തെ അല്ലെ. ഗുഡാകം എന്ന് പറഞ്ഞ നിദ്രയാണ്. നിദ്ര പക്ഷെ എന്തിനെ സൂചിപ്പിക്കുന്നു? അജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. അർജുനൻ എന്താണ്? നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയവനാണ് അർജുനൻ. അതുകൊണ്ട് അർജുനൻ നമ്മൾ എന്ത് പറയും? ഒരു പേര് കേശൻ എന്ന് കൂടി പറയും. യുദ്ധരംഗത്ത് അർജുനൻ ആരെല്ലാമാണ് കണ്ടത്? അത് പറഞ്ഞിട്ടില്ല. നമ്മൾ 6 വരെ എത്തിയിട്ടുള്ളൂ. 7 നമ്മൾ എടുത്തിട്ടില്ല.